അസ്സലാമു അലൈക്കും. നമസ്കാരം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ 18-ാമത്തെയും 19-ാമത്തെയും നറുക്കെടുപ്പുകളാണ് നടക്കാൻ പോണത്. അപ്പോൾ അതിൽ 18-ാമത്തതിൽ ആരൊക്കെയുള്ളതെന്ന് പറയാം. ഫൈസൽ ഒറ്റപ്പാലം 3-ാമത്തെ പ്രാവശ്യം, അനീസ് 4-ാമത്തെ പ്രാവശ്യം, OM ബഷീർ, ബഷീർ റാവുത്തർ എന്നാണ്, മുഹമ്മദ് ഹാരിസ്, മുസ്തഫ ഫാറൂഖ്, നൌഷാദ് DV, മുഹമ്മദ് യാസിം, റിയാസ് ആലപ്പുഴ, ഫൈസൽ പാണ്ടിക്കാട്, റിനീഷ് ഇരിങ്ങന്നൂർ, സിറാജുദ്ദീൻ പൊന്നാനി, ഷിഹാബുദ്ദീൻ ചെറുകോടു. അപ്പോൾ ഇതാണ് 18-ാമത്തെ നറുക്കെടുപ്പിൽ വന്നിട്ടുള്ളവര്. ഇവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ 12 പേരും കൂടി ഒരാൾക്ക് ഒരു മുത്ത് നൽകുകയാണ്. അപ്പം നമുക്ക് മുത്തുകളും അതുപോലെ പവിഴവും മാണിക്കവും മത്സരവും ഇല്ലാണ്ട്, അപ്പം അതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതിൻ്റെ റേറ്റ് അനുസരിച്ച് നിങ്ങൾ ഉദ്ദേശിച്ചത് 1000 രൂപയിലും കൂടുകയാണെങ്കിൽ അത് മാത്രം കൊടുത്താൽ മതിയാവും. അതുപോലെ 19-ാമത്തെ നറുക്കും കൂടി ഇന്ന് നമുക്ക് എടുക്കാം. 12 പേരായിട്ടുണ്ട്. ഇക്ബാൽ വടകര, ഫസൽ കണ്ണൂർ, MB ബാദുഷാ, ദരിയ സാറ, അതുപോലെ നസീഹ് പി, അബ്ദുൽ ലത്തീഫ്, സുലൈമാൻ വാഴക്കാട്, നസീർ കണ്ണൂർ, കബീർ മലപ്പുറം, മുജീബ് മണ്ണാർക്കാട്, കമറുദ്ദീൻ കാലിക്കറ്റ്, മനാഫ് വലിയവീട്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം വന്നിട്ടുള്ള ഒരു ഇക്ബാൽ വടകര 6-ാമത്തെ പ്രാവശ്യമാണ്, ബാദുഷ 6-ാമത്തെ പ്രാവശ്യമാണ്, ബാക്കിയുള്ളവരൊക്കെ 1-ും 2-ും പ്രാവശ്യമൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് 4-ാമത്തെ ഫൈസൽ ഒറ്റപ്പാലം 3-ഉം, അനീസ് 4-ഉം, പിന്നെ ഇവിടെ ഒരു 5-ഉണ്ട്, റിനീഷ് ഇരിങ്ങന്നൂർ 5-ഉം, ഇത്രയും പേരാണ്. അപ്പോൾ എല്ലാവർക്കും കിട്ടുകയെന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും 2 പേർക്ക് ഇന്ന് മുത്ത് സമ്മാനിക്കും. മുത്ത് മാത്രമല്ല, നമുക്ക് എന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് മുത്ത് തന്നെ നോക്കാം. മുത്ത് ഇതാണ് മുത്ത്. ഈ മുത്തുകൾ ഇതിൽ നിന്ന് ഏത് മുത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അത് ഇതേപോലെ നമുക്ക് സർട്ടിഫിക്കറ്റോട് കൂടിയാണ് നിങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ ഇതാണ് ഒറിജിനൽ മുത്ത്. കണ്ടിട്ടില്ലാത്തവർക്ക് അത് കാണാം. ഇതിന് ഒരു ക്യാരറ്റിന് 200 രൂപയാണ് വില വരുന്നത്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു കള്ളിയിൽ വെച്ചെടുക്കാം. പിന്നെ ഉള്ളത് ഇത് ഗോമേതകം എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു ക്യാരറ്റിന് 300 രൂപ, 500 രൂപ, 1000 രൂപയൊക്കെ വരുന്ന ഗോമേതകം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കും. അത് നമുക്ക് സെലക്ട് ചെയ്യുമ്പോൾ നോക്കാം. 1000 രൂപ ക്യാരറ്റിന് വരുന്നതാകുമ്പോൾ 10 ക്യാരറ്റിന് 10,000 രൂപയൊക്കെ വരും. നല്ല വില കൂടിയ സാധനമാണ് ഗോമേതകം. അത് അത്യാവശ്യം ഇത് ഉപയോഗിക്കണമെന്ന് നിർബന്ധമുള്ള ആളുകൾക്ക് നമുക്ക് ഏറ്റവും വില കുറച്ചും കൊടുക്കാൻ പറ്റും. പൈസ കുറവുള്ളവർക്ക് നമ്മൾ വില കുറച്ചും കൊടുക്കുന്നതാണ്. അപ്പോൾ അതാണ് ഗോമേതകം. ഇനി നമുക്ക് മറ്റൊന്ന് നോക്കാം. ഇതാണ് ഇന്ദ്രനീലം. ഇത് വളരെ വില കൂടുതലാണ്. ക്യാരറ്റിന് 1200 മുതൽ 2000, 3000, 5000 വരെ ക്യാരറ്റിനുള്ള ഇന്ദ്രനീലം ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇപ്പം 4 എണ്ണമാണ് ഉള്ളത്. ഇതിൽ ഒരു 1200 മുതൽ 1500 വരെ വില ക്യാരറ്റിന് വരുന്ന ഇന്ദ്രനീലമാണ് ഉള്ളത്. ഇതിനെ ആണ് യാക്കൂത്ത് അൽ അസ്ഫർ എന്ന് പറയാം. അറബിയിൽ യാക്കൂത്ത് എന്ന് പറയുന്നത് നീലക്കടലുള്ള യാക്കൂത്തിനെ, ഈ ഇന്ദ്രനീലത്തിനെയാണ് യാക്കൂത്ത് എന്ന് പറയാം. അതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ അടിച്ചാൽ കാണാം. പിന്നെ ഇത് സുലൈമാനി ഹക്കീക്കാണ്. ഓരോ ഹക്കീക്കും വേറെ വേറെ കളറായിരിക്കും ഉണ്ടാവുക, വേറെ വേറെ ഡിസൈൻ ആയിരിക്കും ഉണ്ടാവുക. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇത് 600 രൂപ മുതൽ നമുക്ക് ലഭ്യമാണ്. ഇത് നിർബന്ധമായിട്ടുള്ളവർക്ക്, ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് നമുക്ക് കുറച്ചും കൊടുക്കാൻ പറ്റും. അപ്പോൾ അതങ്ങനെ അതിൽ തന്നെ സുലൈമാനി ഹക്കീക്കിൽ വേറെ കളറുകൾ വരുന്നതാണ് ഇത്. ഇതും നമുക്ക് 600 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇനി നമുക്ക് ഉള്ളത് യമനി ഹക്കീക്ക്, അതാണ് ഇത്. അതിലെ ബ്ലാക്ക് കളറാണ് ഇത്. ഇതിൽ തന്നെ 2 കളറുണ്ട്. യമനി ഹക്കീക്ക് അഗേറ്റ് എന്ന് ഇതിനെ പറയും. അത് 600 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉള്ളതുണ്ട്. അതിൽ തന്നെ നമുക്ക് ഒരു റെഡ് കളർ ഷെയ്ഡ് വരുന്നതുണ്ട്. ഇതിൽ 2 തരമുണ്ട്. ഈ മുകൾ ഭാഗം ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടുള്ളതും അതുപോലെ മുകൾ ഭാഗം ഇങ്ങനെ ഉരുണ്ടിട്ട് റൗണ്ട് പോലെയുള്ളതും, 2 ടൈപ്പ് അകേറ്റ് നമുക്ക് കാണാം. അത് ഇതാണ്, മുകൾ ഭാഗം ഉരുണ്ടിട്ടുള്ളത് ഇതാണ്. അപ്പം ഇത് കഴിഞ്ഞില്ല. ഇനി നമുക്ക് ഉള്ളത് പവിഴം. നിങ്ങൾ പവിഴം ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇതിൽ പവിഴത്തിന് 900 രൂപ മുതൽ 1000 രൂപ ഒക്കെ വരുന്നതൊക്കെ ഉണ്ട്. ഇത് കുറച്ച് കുറവാണ്. ഇതിന് 500 രൂപ ഉള്ളൂ ഒരു ക്യാരറ്റിന്. ഇത് ഒരു കുറച്ച് കുറഞ്ഞതാണ്. ഇതാണ് വില കൂടിയത്. കാണുമ്പോൾ ഭംഗി ഇതിനാണെങ്കിലും ഇതിനാണ് വില കൂടിയത്. 900 രൂപ, 1000 രൂപയൊക്കെ ക്യാരറ്റിന് വിലയുണ്ട്. ഇത് പവിഴപ്പുറ്റ് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ കടലിൽ. അതിൽ നിന്ന് എടുക്കുന്നതാണ് ഇത്. അതിൻ്റെ റെഡ് കളറുള്ളത് ആണ് അത്, പവിഴായി. ഇനി ഉള്ളതാണ് മാണിക്കം. മാണിക്കം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ.
മാണിക്യത്തിന് ഇപ്പൊ നമ്മുടെ അടുത്ത് 300 രൂപയുള്ളതും 500 രൂപയുള്ളതും 1000 രൂപയുള്ളതൊക്കെ ഉണ്ട്. അതിന്റെ ആ ഒരു പ്യൂരിറ്റിക്ക് അനുസരിച്ച് എല്ലാം ഒറിജിനൽ തന്നെ, പക്ഷെ പ്യൂരിറ്റി വ്യത്യാസം ഉണ്ടാവും. ഈ വിസിബിലിറ്റി, അതായത് കൂടുതൽ നല്ല ക്ലിയർ ആയിട്ട് കാണുന്നതിന് കൂടുതൽ റേറ്റ്, ക്ലിയർ ആവാതെ ഉള്ളതിന് കുറഞ്ഞ റേറ്റ്, അങ്ങനെയൊക്കെയാണ് മാണിക്യത്തിന്റെ. പക്ഷെ മാണിക്യം ഉപയോഗിക്കണം എന്ന് നിർബന്ധമുള്ളവർക്ക് വില കുറഞ്ഞതും വേണമെങ്കിൽ ഉപയോഗിക്കാം, കൂടിയ മാണിക്യവും വേണമെങ്കിൽ ഉപയോഗിക്കാം. 1 ലക്ഷം 2 ലക്ഷം ഒക്കെ വരുന്ന മാണിക്യങ്ങളും അവൈലബിൾ ആണ്. അത് ഓർഡർ അനുസരിച്ച് നമുക്ക് അത് കൊണ്ടുവന്ന് കൊടുക്കാൻ കഴിയും. ഇനി ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ് ഫൈറോസ് എന്ന് പറയും. ഇത് ആണ് ഫൈറോസ്. ഇപ്പൊ നമ്മുടെ അടുത്ത് ഇത്രയും അധികം ഫൈറോസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഗോൾഡൻ പൈറൈറ്റ്സ് ഉള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഡിസൈൻ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യം ഇപ്പൊ ഉണ്ട്. ഇപ്പൊ എന്റെ കയ്യിൽ ഇരിക്കുന്നത് ഏകദേശം 1.5 ലക്ഷം രൂപയുടെ ഫൈറോസ് ആണ്. അപ്പൊ അതും നമ്മുടെ അടുത്ത് അതിന് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ അടുത്തുള്ളത്. ഇനി നമുക്ക് ഇന്നത്തെ നറുക്കെടുക്കാം. ഇതാണ് പാത്രം. ഇതില് നമ്പറുകൾ ഓരോന്നോരോന്നിടാം, നിങ്ങളെ കാണിച്ചിട്ട് തന്നെ ഇടാം. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് കരുതുന്നു. നമ്പർ 1 മടക്കിയിട്ടു, 2 അതും ഇട്ടു, 3 4 5 5 6 7 കാണുന്നുണ്ടാവും, 8 9 ഇതേ നമ്പർ തന്നെ നമ്മൾ എല്ലാ പ്രാവശ്യവും എടുക്കുന്ന കേട്ടോ, 10 11 12 ഈ 12 നമ്പർ 2 പ്രാവശ്യം നമ്മൾ നറുക്കെടുക്കും. ആദ്യം നോക്കാം 19-ാമത്തെ, 18-ാമത്തെയാണ് നമ്മൾ ആദ്യം എടുക്കാൻ പോകുന്നത്. 18 ഒരെണ്ണം കിട്ടി കയ്യിൽ, അത് നമുക്ക് നോക്കാം. 5-ാം നമ്പറാണ്. 5-ാം നമ്പർ നമുക്ക് നോക്കാം ആരാന്ന്. 18-ൽ 5 മുസ്തഫ ഫാറൂഖ് വിന്നർ. ഇനി 19-ഉം ഇപ്പൊ തന്നെ എടുക്കാം. ഈ 5 തിരിച്ച് അങ്ങോട്ട് തന്നെ ഇടാം. വീണ്ടും 1 പ്രാവശ്യം കൂടെ എടുക്കാം 19-ാമത്തെ. 11 ആരാ നോക്കാം. 19-ൽ 11 കമറുദ്ദീൻ കാലിക്കറ്റാണ്. 11